once again welcome back to our channel Max Life. Nammal plus 1 ile rendamatha chapter aanu nokkikondirunna adile thana nammal functions aanu nokkikondirunnathu. Appo kaiyna class ile nammal functions ile moonu functions nokki adinte continuation aanu nammal innu nokkan povunnathu. So videos aadyamayittana kaanunnengil previous videos kandithi video kaanuka illengil continuation kittathilla. So endiya videos ishtapettirunnal share cheyyuka support cheyyuka. Okay, appo nammal nammal class ilote povu. Okay, appo nammal moonu functions padangi kaiyunu. Ini nampol loka mau na nalaam ta function ana nalaam ta function nu loka ni nyal rational function. Oke, nampol already rational numbers aja beri cipta. Nampol kaya the number written in the form p by q, they are q not equal to zero is known as the rational numbers. Therefore, rational functions are known as some function defined with that. That is f of x equal to some p of x divided by q of x, where q of x not equal to zero. Oke. So, ini rend polynomial function yang rational aite, nama le edit kaya ngan, adi nih nama le itu nolongin rational functions ane, lalu f of x equal to p of x divided by q of x, where q of x not equal to zero, q of x ane nolongin polynomial le value itu awan padilah, zero awan padilah. So this type of functions are known as rational functions. For example, f of x equal to 2x plus 1 by 5x, then f of x equal to 3x2 plus 5 by 2x plus 2x minus 7. So this like functions are known as rational functions. Simply f of x equal to 1 by x, f of x equal to 1 by x square. Apa ini kita yang kita ngomongin itu rational functions ane ngomongin itu. Oke. Apa elah dulu condition itu ane denominator ane value zero awan padilah. Apa ini posisi x equal to enda awan padilah, zero awan padilah. Ini posisi x equal to ibra x ini ada value urtalan deh denominator zero aiko mana 7 by 2. Oke. X not equal to 7 by 2, karena 7 by 2 kodutheenga 2 into 2 katte idum 7 minus 7 0 aayipom. So x not equal to 7 by 2, ibda endu varam x not equal to 0, ibde x not equal to 0. Okay, denominator orikkalum 0 aavan paadilla. Angane orichu baaki ella functions ine namak endu nolikkam rational functions ennu nolikkam. Ibda rational functions inde domain ennu parayna set of all real numbers minus set 0. Adana 0 orichu baaki ella real numbers ibdeyum kodukkam, ibdeyum kodukkam, ibdeyum kodukkam. Ibda set of all real numbers minus set 7 by 2. 7 by 2 orichu baaki eda real numbers venamengilum ibda kodukkam. Corresponding endu kittum namak oru range setum kittum. Okay, so ore function nammal nerthe parannathu pole endu cheyyunnu munne parannathu pole endu cheyyunnu x ne value kodukkum corresponding y kittum. So x y coordinates edukkunnu nammal cartesian coordinate system il plot cheyyunnal ore function inde graph kittum. F of x equal to 1 by x inde graph ningal text il kodukittunde njan just onnu kaanichu tharan. F of x equal to 1 by x in the graph itu ana, nama lantai no graph over lagi, x equal to 0 itu, pada dulu abah ke graph lantai jodoh ini, na, boom 0 lagi touchi itu lah, graph discontinuous ano, coaching modum, coaching modu itu ana graph over pohon ada, so itu boleh tak, graph over kuriti tuhnde, nggak lantai itu amri, justru texture itu nokia madi, kurang information mana mungkin, justru dia x in value orang tak, abah boleh y gitu, abah x y gitu lantai itu amri plot itu amri, nama kender itu rational functions in the graph. Okay. Ini nama noka bona fifth function ane, which is an important function, modulus function. Okay. Endana modulus ane ke nama karya. Eli, modulus ane nya, either value nama kita ni, positive aja, negative aja, nama kita modulus ane, pokokta itu kita na, output ane nama ini ni, dikem positive aja. So, adana modulus ane nama, ini modulus ane nama itu function ane, function nama kita define cina dengan ane. F of x equal to mod x, that is, which is equal to redefined as x if x greater than 0, 0 if x equal to 0, and minus x if x less than 0. இது என்ன செல்லும் x இது இங்கினையும் கடக்கும் அல்லையது x if x greater than or equal to 0, then minus x if x less than 0. ரண்டாயாலும் same தன்னேன். Modulus x and the modulus of x and the function which takes the value x as if x is greater than or equal to 0. X in the value 0 or 0 or 0 or 0 or positive value on angle same x number 0 or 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 0 or
ini x if f of x equal to minus x if x less than 0 adayile nammal edukkuna x value or negative value aanu engil adine nammal koodi end cheyunu or negative kuda kodukum ee x ennu parayunnathu negative aanu then already or negative sign kodukum so negative negative kuda chernu positive aayi varu adukondana modulusine porathu ezhumba namakku edu value nu modulusine porathu kittuna answer plus x aayi varunnathu adukondana positive anengil positive adhe value kittu negative anengil aa negative inde kuda nammal or minus kuda multiply cheyum adukondana adu endayi maarunna positive aayite maarunnathu okay ini modulus function de graph um koodi namukku nokkam adu vendi corresponding namukku endeya korchu values eduthu nokkam appo x equal to 0 anengil y equal to endenne kittum 0 kittum x equal to 1 anengil y equal to namukku positive number anengil adu pole anu eduthaadi adu x equal to 2 anengil y equal to 2 x equal to 3 anengil y equal to 3 ini x equal to minus 1 anengil x oru negative number aanu engil nammal oru minus um koodi kodukka so x in oru minus um kuda kodukumba y enna vanna minus of minus 1 aanu that is plus 1 adutha x equal to minus 2 kodukumba y equal to minus of minus 2 which is equal to plus 2 graph varichu nokka so then no, x equal to 0 y equal to 0 adha 1 comma 1 okay adha 2 comma 2 adha 3 comma 3 ini minus 1 comma 1 x minus 1 varumba y inde value endu varum 1 x minus 2 varumba y inde value endu varum minus 2 x minus 3 varumba y inde value 3 okay so then no, okay adayidu positive values ne adhe values ne negative values ne positive y edukkum so namukku join cheyumbam okay adayidu namukku oru y axis ne symmetrical aayittulla v shape graph aanu kittuna nammal x square ne vachappo oru u shape graph aanu kittiyathu ini nammal modulus function de graph ennu parayunnathu endeyunu y axis ne symmetrical aayittulla oru v shape graph aanu mod x ennu parayunnathinte graph aanu that is y equal to mod x in the graph aanu edannu parayunnu so graph plot cheyan simple aanu x in corresponding nammal korchu values kodukka y ki kittuna corresponding values kodukka coordinate system il plot cheythu varikka appo idaanu y equal to mod x ennu parayunna function modulus function valare important aanu namukku throughout second year okke nammal pala problems cheyan vendi use cheynadana so endeya nannayittu padichu poga okay അപ്പോൾ അഞ്ച് ഫംഗ്ഷൻസ് ആയി ഇനി നമ്മൾ ആറാമത്തെ ഫംഗ്ഷൻ ആണ് നോക്കുന്നത് ആറാമത്തെ ഫംഗ്ഷൻ നമ്മൾ നോക്കാൻ പോകുന്നത് സിഗ്നം ഫംഗ്ഷൻ ഓക്കേ ആറാമത്തെ ഫംഗ്ഷൻ ആണ് സിഗ്നം ഫംഗ്ഷൻ അപ്പോൾ സിഗ്നം ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ f(x) | x / x ഓക്കേ where x not equal to 0 അപ്പോൾ മോഡ് എക്സ് ബൈ എക്സ് നെ നമ്മൾ സിഗ്നൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു കണ്ടീഷൻ കൂടെ പറഞ്ഞിട്ടുണ്ട് ഇഫ് എക്സ് ഈക്വൽ ടു 0 വൈ ഈക്വൽ ടു 0 ഓക്കേ അതായത് മോഡ് എക്സ് ബൈ എക്സ് ആണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ സിഗ്നൽ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എക്സ് 0 ആവാൻ പാടില്ല ഇനി എഫ് എക്സിന്റെ വാല്യൂ 0 ആണെങ്കിൽ വൈ വാല്യൂ എന്ത് തന്നെയായിരിക്കും 0 തന്നെയായിരിക്കും എന്ന് അതിൽ തന്നെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട് ഇറ്റ് ഈസ് ഓൾസോ റീഡിഫൈൻഡ് ആസ് വൈ ഈക്വൽ ടു 1 ഇഫ് എക്സ് greater than 0 0 if x equal to 0 then minus 1 if x less than 0 okay so same function thaniyana redefine cheythu ingane ezhuthirunnu ingane ennu nokkam namukarya mod x inde value ondengil x varum illengil sorry mod x inde value endu varum x varum then x inde value nammal edukkuna anusarichu positive or negative aavum ഇനി x ഒരു പോസിറ്റീവ് ആണെങ്കിൽ മോഡ് x ഉം പോസിറ്റീവ് ഇതും പോസിറ്റീവ് അപ്പോൾ പോസിറ്റീവ് y പോസിറ്റീവ് ചെയ്യുന്നു x by x എന്തായി മാറും കൂടെ 1 ആയിട്ട് മാറും ഇതാണ് അപ്പോൾ x നെ ഏത് പോസിറ്റീവ് വാല്യൂ എടുത്താലും 1 ലോട്ടേ മാപ്പ് ചെയ്യത്തുള്ളൂ 0 ആണെങ്കിൽ 0 ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി x ഒരു നെഗറ്റീവ് വാല്യൂ ആണെങ്കിൽ മോഡ് x എന്ന് പറയുന്നത് പോസിറ്റീവും ദെൻ x എന്ന് പറയുന്നത് നെഗറ്റീവും ഒരു പോസിറ്റീവ് ഡിവൈഡ് ബൈ ഒരു നെഗറ്റീവ് എന്താ കൂടെ നെഗറ്റീവ് ആവും ദെൻ x by x 1 ആവും ദാറ്റ് ഈസ് മൈനസ് 1 ഇതാണ് സിഗ്നൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത് സിഗ്നൽ ഫംഗ്ഷൻ്റെ ഗ്രാഫ് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം അതിന് നമുക്ക് വാല്യൂസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല അല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാന്ന് പറയാലോ വരയ്ക്കാം സീറോ ആണെങ്കിൽ സീറോ തന്നെയാണ് ഓക്കെ വൈ ഈക്വൽ ടു 1 വൈ ഈക്വൽ ടു മൈനസ് 1 ഇനി നമുക്കറിയാം
x 0 കഴിഞ്ഞിട്ടുള്ള ബാക്കി ഏത് പോസിറ്റീവ് വാല്യൂ എടുത്തു കഴിഞ്ഞാലും മാപ്പ് ചെയ്യുന്നത് ആരുമായിട്ടാണ് 1 ആയിട്ടാണ് മാപ്പ് ചെയ്യുന്നത് ഓക്കേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും ഒരു സർക്കിൾ വരയ്ക്കും കാരണം x 0 1 ൽ മാപ്പ് ചെയ്യുന്നത് x 0 ആണെങ്കിൽ y എന്ത് തന്നെയാണ് 0 എന്നാണ് അപ്പോൾ x ന് പുറത്ത് 1 കഴിച്ചിട്ടുള്ള ബാക്കി ഏത് നമ്പർ എടുത്തു കഴിഞ്ഞാലും y 1 ലോട്ട് മാപ്പ് ചെയ്യും ഇനി 0 0 ൽ വരയ്ക്കുക തന്നെയാണ് ഇനി എന്ത് ചെയ്യുന്നു നമുക്കറിയാം നെഗറ്റീവ് ആയിട്ടുള്ള x വാല്യൂസ് ഏത് എടുത്തു കഴിഞ്ഞാലും ആരായിട്ട് മാപ്പ് ചെയ്യൂടെ നമ്മുടെ -1 ആയിട്ട് മാപ്പ് ചെയ്യും അല്ലേ അപ്പോൾ നെഗറ്റീവ് വാല്യൂസ് എല്ലാം -1 0 0 പോസിറ്റീവ് വാല്യൂസ് എല്ലാം 1 ഇതാണ് സിഗ്നൽ ഫംഗ്ഷന്റെ ഗ്രാഫ് എന്ന് പറയുന്നത് ഇവിടെ ഈ സർക്കിൾ ചെയ്യുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എന്തല്ല x 0 ക്ക് എന്തല്ല -1 ഓ 1 ഓ വാല്യൂ ഇല്ല അതുകൊണ്ടാണ് അവിടെ സർക്കിൾ ചെയ്യുന്നത് അതിന് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മാത്രമേ വാല്യൂസ് ഉള്ളൂ സോ ഇതാണ് എന്തെന്ന് പറയുന്നത് സിഗ്നൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത് അപ്പോൾ സിഗ്നൽ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ f of x equal to mod x by x ആണ് ദെൻ റീഡിഫൈൻഡ് ആസ് 1 ഇഫ് x ഗ്രേറ്റർ ദാൻ 0 0 ഇഫ് x equal to 0 ആൻഡ് -1 ഇഫ് x ലെസ് ദാൻ 0 ഓക്കെ ഇനി നമുക്ക് ഒരു ഫംഗ്ഷനും കൂടിയേ ഉള്ളൂ ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ ഫംഗ്ഷൻ സെവൻത് ഫംഗ്ഷൻ ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ ആസ് ദ നെയിം സജസ്റ്റ് ദാറ്റ് ഇറ്റ് ഈസ് റിലേറ്റഡ് ടു ദ ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ദാറ്റ് ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ദ വാല്യൂ ദാറ്റ് വി ടേക്ക് ഇറ്റ് ആസ് x ഓക്കെ സോ എന്ത് ചെയ്യുന്നു നമ്മൾ എടുക്കുന്ന x എന്താണോ ആ എക്സിന്റെ തൊട്ട് അടുത്തുള്ളതും എന്നാൽ ഏറ്റവും വലുതുമായിട്ടുള്ള ഗ്രേറ്റസ്റ്റ് ഇന്റിജറിനെയാണ് മാപ്പ് ചെയ്യുന്നത് സോ അതുകൊണ്ടാണ് തന്നെ ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ x ഈക്വൽ ടു 1 ഇഫ് എന്ത് ചെയ്യുന്നു 0 ലെസ് ദാൻ ഓർ ഈക്വൽ ടു x ലെസ് ദാൻ ഓർ ലെസ് ദാൻ 1 ഓക്കെ അതായത് ഗ്രേറ്റസ്റ്റ് ഇന്റിജർ എക്സിന്റെ വാല്യൂ 0 ഇഫ് 0 ലെസ് ദാൻ ഓർ ഈക്വൽ ടു x ലെസ് ദാൻ 1 1 ന് തൊട്ട് താഴെയുള്ള 0 വരെയുള്ള ഏതൊരു വാല്യൂവും മാപ്പ് ചെയ്യുന്നത് ആരുമായിട്ടായിരിക്കും 0 ആയിട്ടായിരിക്കും അതുപോലെ തന്നെ ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ x ഈക്വൽ ടു 1 ഇഫ് 1 ലെസ് ദാൻ ഓർ ഈക്വൽ ടു x ലെസ് ദാൻ 2 1 മുതൽ 2 തൊട്ടടുത്ത് വരെയുള്ള നമ്പേഴ്സ് മാപ്പ് ചെയ്യുന്ന ആരായിട്ടായിരിക്കും ഇവിടെ 1 ആയിട്ടായിരിക്കും സോ അതാണ് എന്താണ് ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ x വാല്യൂ 1 എന്ന് പറയുന്നത് ഇനി ഇത് വേറൊരു എക്സാമ്പിൾ ആയിരിക്കും ഇപ്പൊ സപ്പോസ് ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ 2.9 2.9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മൾ എടുക്കുന്ന എക്സിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഇന്റിജർ വാല്യൂ അതായത് എക്സിന്റെ തൊട്ടടുത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം 2.9 തൊട്ടടുത്ത് 3 ഉണ്ട് 2 ഉണ്ട് പക്ഷേ എടുക്കുന്ന ഇന്റിജർ ഏറ്റവും അടുത്തുള്ളതും എന്നാൽ ലെസ് ദാൻ ദാറ്റ് നമ്പറും ആയിരിക്കും അപ്പൊ 2.9 തൊട്ടടുത്ത് വരുന്ന 3 എന്ന് പറയുന്നത് അതിനേക്കാൾ വലുതാണ് അത് എടുക്കരുത് 2.9 തൊട്ട് പിറകിലുള്ള നമ്പർ എടുക്കുക 2 ഇപ്പൊ സപ്പോസ് 2.01 എടുത്തു കഴിഞ്ഞാലും അത് മാപ്പ് ചെയ്യുന്ന ആരുമായി കഴിഞ്ഞാൽ 2.9 2.9999 എടുത്തു കഴിഞ്ഞാലും ആരുമായി തന്നെ മാപ്പ് ചെയ്യും 2 തന്നെ മാപ്പ് ചെയ്യും ഇനി 3 ആണെങ്കിൽ 3 തന്നെയാണ് 3.01 ആണെങ്കിലും ആരുമായിട്ട് മാപ്പ് ചെയ്യും 3 ആയിട്ട് മാപ്പ് ചെയ്യും ഓക്കെ അടുത്തത് 0.5 ആണെങ്കിൽ ആരുമായിട്ട് മാപ്പ് ചെയ്യും ഇവിടെ 0 ആയിട്ട് മാപ്പ് ചെയ്യും കാര്യം എന്തുകൊണ്ടാണ് അതിന്റെ തൊട്ട് പിറകിലുള്ള ഇന്റിജർ എന്ന് പറയുന്നത് 0 ആണ് ഇനി അടുത്തത് -0.1 ആണെങ്കിൽ ആരുമായിട്ട് മാപ്പ് ചെയ്യും -1 ആയിട്ട് മാപ്പ് ചെയ്യും ഓക്കെ കാരണം മൈനസിന്റെ തൊട്ടടുത്ത് -0.1 തൊട്ടടുത്തിരിക്കുന്ന ആരാണ്ട് -1 സോ ഇതാണ് ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന എക്സ് വാല്യൂ എന്താണോ അതിന് ഏറ്റവും അടുത്തുള്ളതും എന്നാൽ ലെസ് ദാൻ ദാറ്റ് നമ്പർ ആയിട്ടുള്ള ഇന്റിജറിലേക്ക് എന്ത് ചെയ്യുന്നു മാപ്പ് ചെയ്യുന്നു അങ്ങനെ നമ്മൾ എന്താണ് വിളിക്കുന്ന ഗ്രേറ്റസ്റ്റ് ഇന്റിജർ ഫംഗ്ഷൻ എന്ന് വിളിക്കുന്നത് ഓക്കെ നമുക്ക് ഇതിന്റെ ഗ്രാഫും കൂടെ ഒന്ന് പ്ലോട്ട് ചെയ്ത് നോക്കാം അപ്പൊ ഗ്രാഫ് എടുക്കുന്നു 1 2 3 0 -1 -2 -3 -1 -2 1 2 ഓക്കെ സോ നമുക്കറിയാം എന്ത് ചെയ്യുന്നു 0 മുതൽ 1 തൊട്ടടുത്ത് വരെയുള്ള നമ്പർ മാപ്പ് ചെയ്യുന്നത് ആരുമായിട്ടാണ് 0 ആയിട്ടാണ് മാപ്പ് ചെയ്യുന്നത് ഓക്കെ അപ്പൊ 0 മുതൽ 1 തൊട്ടടുത്ത് വരെയുള്ള നമ്പർ അപ്പൊ 1 ഇല്ല 1 തൊട്ടടുത്ത് വരെയുള്ള നമ്പർ ആരുമായിട്ട് മാപ്പ് ചെയ്യും 1 മാപ്പ് ചെയ്യും അല്ലേ ഇനി 1 to 2 തൊട്ടടുത്ത് വരെയുള്ള 2 ഇല്ല 2 തൊട്ടടുത്ത് വരെയുള്ള നമ്പർ ആരുമായിട്ട് മാപ്പ് ചെയ്യും y ഈക്വൽ ടു 1 അപ്പൊ എന്ത് ചെയ്യുന്നു ഇവിടെ മുതൽ ഏത് വരുമില്ല 2 വരത്തില്ല 2 തൊട്ടടുത്ത് വരെയുള്ള നമ്പർ ഇനി 2 മുതൽ
That is x square by
2x plus 1. Condition under n da 1 part in the denominator 0 a 1 part in the denominator 0 on the value say the 2x plus 1 equal to 0 that is x equal to plus 1 upper comma minus 1 now 2 division up x not equal to minus 1 by 2 okay minus 1 by 2 on the 2 new cancel out minus 1 plus 1 0 I come so how will value which back x will be a elements on the addition, subtraction, multiplication, division. Okay. Now, we have to do the problem. Okay. That was it. Suppose f of x equal to 2x minus 5. Find f of 0. F of minus 1 F of 2 okay appo namak f of x endanu thannittundade 2x minus 5 endanu thannittundade angane engil f of 0 engane kandupidikkum sandeyadi x inde value ne 0 vach replace cheyyanamadi that is 2 into 0 minus 5 which is equal to minus 5 then f of minus 1 engane kandupidikkum 2 into minus 1 minus 5 alle 2 into minus 1 and minus 2 and minus 2 minus 5 which is equal to minus 7. Then last one f of 2. F of 2 and 2 into 2 minus 5 which is equal to 2 into 2 4. 4 minus 5 which is equal to minus 1. Okay. So in the end then the number of function then it or individual values and doing them on here. In the end, okay. Other than after then you see how it is image and minus 5. Minus 1 into image and minus 7. 2 into image and minus 1. Okay. Another question. Find the domain and range of first f of x equal to minus mod x. F of x equal to minus mod x and the function de domain ranging and do it. Okay, and then domain and area, namak x in Purta, but in the values and I am knowing the domain and knowing the upon the mother with the images in the collection and I am knowing the range and knowing. Okay, I'm going to angle domain and knowing the number of angle x in the other values to Purta. X in the number of the number of the real numbers to the other values in the number of the x in the Purta. But what a question I learn. Normally, rational functions like a variable math or a little root like a variable math or something, they have the illa values in Purukan. But that's all. E function and they know no cakes in the illa values of real numbers or illa values in Purukan. So if a domain and knowing the higher than they are, domain and knowing the real numbers than they are. Okay. In a range and none of them. Number domain x in real numbers, yeah, the value of the mod x and knowing the positive one. Ellie, mod x and knowing the positive one. But say, ഫണ്ടിലൊരു നെഗറ്റീവ് വരുമ്പോഴേ അപ്പം മോഡക്സ് എന്ന് പറയുന്ന പോസിറ്റീവ് പോസിറ്റീവിലൂടെ ഒരു നെഗറ്റീവ് സൈനും കൂടെ വരുമ്പോൾ എന്തായിട്ട് മാറും മൈനസ് ആയിട്ട് മാറും സോ നമ്മൾ ഏത് വാല്യൂ കൊടുത്തു കഴിഞ്ഞാലും എക്സിന് ഏത് വാല്യൂ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്നതെല്ലാം നെഗറ്റീവ് വാല്യൂസ് ആയിരിക്കും സോ നമ്മുടെ റേഞ്ച് എന്ന് പറയുന്നത് എങ്ങനെ വരൂടെ സെറ്റ് ഓഫ് നെഗറ്റീവ് നമ്പേഴ്സ് അതായത് മൈനസ് ഇൻഫിനിറ്റി ടു ഇനി സീറോ കൊടുക്കുമ്പോൾ മൈനസ് സീറോ എന്ന് പറഞ്ഞാൽ സീറോയ്ക്ക് നമ്മൾ സൈൻ പറയാറില്ല അപ്പൊ നെഗറ്റീവ് റിയൽസ് ഇൻക്ലൂഡിംഗ് സീറോ ദാറ്റ് ഈസ് മൈനസ് ഇൻഫിനിറ്റി ടു സീറോ സീറോ ഇൻക്ലൂഡഡ് ആണ് അതുകൊണ്ടാണ് നമ്മൾ ക്ലോസ് ഇന്റർവൽ ഇട്ടത് ദെൻ ഇൻഫിനിറ്റിക്ക് എപ്പോഴും നമ്മൾ ഓപ്പൺ ഇന്റർവൽ യൂസ് ചെയ്യത്തുള്ളൂ നമുക്ക് ഏതാണ് വാല്യൂ എന്ന് അറിഞ്ഞു കൊടുക്കുന്നുണ്ട് സോ റേഞ്ചസ് ഒക്കെ എന്ന് പറഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി കോമ സീറോ ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു റൂട്ട് ഓഫ് 9 minus x square. Okay. And that was in root of 9 minus x square. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഡൊമൈൻ എന്ന് പറയുന്നത് റിയൽ നമ്പേഴ്സ് മൊത്തത്തിൽ എടുത്ത് കൊടുക്കാൻ പറ്റുമോ ഒരിക്കലും പറ്റത്തില്ല കാരണം 9 മൈനസ് എക്സ് സ്ക്വയറിന്റെ വാല്യൂ പോസിറ്റീവ് ആയാൽ മാത്രമേ നമ്മുടെ ഈ ഫംഗ്ഷൻ എക്സിസ്റ്റ് ചെയ്യുള്ളൂ എന്നാൽ റൂട്ടിനകത്ത് നെഗറ്റീവ് എന്ന് പറയുന്നത് നമുക്കൊരു വാല്യൂ ഇല്ല റൂട്ടിനകത്ത് നെഗറ്റീവ് നോൺ ഡിഫൈൻഡ് ആണ് അപ്പൊ ഇവിടെ കണ്ടീഷൻ ഇതാണ് 9 മൈനസ് എക്സ് സ്ക്വയറിന്റെ വാല്യൂ എന്തായിരിക്കണം ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ആയിരിക്കണം 9 മൈനസ് എക്സ് സ്ക്വയറിന്റെ വാല്യൂ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ആയിരിക്കും പോസിറ്റീവ് നമ്പറോ അല്ലെങ്കിൽ സീറോ ആയിരിക്കും സീറോയേക്കാൾ വലിയൊരു നമ്പറോ സീറോയോ ആയിരിക്കണം അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടോടെ 9 ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു എക്സ് സ്ക്വയർ എന്ന് അല്ലേ തിരിച്ചു നമ്മൾ എന്ത് കിട്ടും എക്സ് സ്ക്വയർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 9
x less than or equal to plus or minus 3. அப்ப x இன் வேல்யூ மேக்ஸிமம் ஏது வரை போவாம் 3 வரை போவாம் மினிமம் ஏது வரை போவாம் minus 3 வரை போவாம் x இன் வேல்யூ x ஸ்கொயர் less than or equal to 9 ன்னு நமக்கு x equal to √9 √9 ன்னு சொன்னா plus or minus 3 plus 3 ஆகும் minus 3 ஆகும் சோ நம்ம x இன் வேல்யூ ன்னு சொல்ற டொமைன் எங்க வரும் இവിടെ 0 less than or sorry ஏட்டோ மேக்ஸிமம் 3 யும் மினிமம் minus 3 அப்ப minus 3 less than or equal to x less than or equal to 3 അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാലും മതി ക്ലോസ്ഡ് ഇന്റർവൽ minus 3, ക്ലോസ്ഡ് ഇന്റർവൽ 3 ഓക്കേ നോക്കുക നമുക്ക് കൊടുത്തു നോക്കാം minus 3 കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഏത് വരെ ഇവിടെ minus 3 ന്റെ സ്ക്വയർ 9 9 minus 9 0 3 കൊടുത്തു കഴിഞ്ഞാൽ 0 ആണ് ഇനി ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു വാല്യൂ കൊടുത്തു നോക്കാം ഇതിനകത്തുള്ള 0 എടുത്തു കൊടുത്തു നോക്കാം അപ്പോൾ 9 minus 0 എന്ത് കിട്ടും നമുക്ക് 9 തന്നെ കിട്ടും root 9 എന്ന് പറഞ്ഞാൽ 3 എന്ന് പറയാം അപ്പോൾ minus 3 മുതൽ 3 വരെയുള്ള ഏത് വാല്യൂ എടുത്തു കഴിഞ്ഞാൽ ഈ ഫംഗ്ഷൻ പക്ഷേ മൈനസ് 3 ക്ക് പോകുന്ന ഒരു 4 കൊടുത്തു നോക്കിയാണ് അപ്പോൾ 4 സ്ക്വയർ എന്ന് പറയുമ്പോൾ 16 ആവും 9 മൈനസ് 16 എന്ന് പറയുന്നത് എത്ര കിട്ടും മൈനസ് 7 എന്ന് കിട്ടും മൈനസ് 7 റൂട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോൺ ഡിഫൈൻഡ് ആണ് റൂട്ടിനകത്ത് നെഗറ്റീവ് നോൺ ഡിഫൈൻഡ് ആണ് ഓക്കെ സോ ഇതാണ് ഡൊമൈൻ എന്ന് പറയുന്നത് ഇനി റേഞ്ച് എങ്ങനെ കണ്ടുപിടിക്കൂടെ റേഞ്ച് നമുക്ക് ഇവിടെ ഏറ്റവും മിനിമം കൊടുക്കാൻ പറ്റുന്നത് മൈനസ് 3 മൈനസ് 3 കൊടുത്തപ്പോൾ 0 കിട്ടി ഏറ്റവും മാക്സിമം കൊടുക്കാൻ പറ്റുന്നത് 3 3 കൊടുത്തപ്പോൾ നമുക്ക് വാല്യൂ എന്തെന്ന് കിട്ടി 9 മൈനസ് 9 0 എന്ന് കിട്ടി ഇനി നമ്മൾ 0 കൊടുത്തു നോക്കി x ന് 0 കൊടുത്തപ്പോൾ നമുക്ക് വാല്യൂ റൂട്ട് 9 റൂട്ട് 9 ന്റെ ഇവിടെ ഏറ്റവും മാക്സിമം വാല്യൂ വരുന്നത് എന്ത് ചെയ്യുന്നു ഇത് 0 ആവുമ്പോൾ റൂട്ട് 9 കാരണം എന്ത് ചെയ്യുന്നു ഇതിന് ബാക്കി 0 യേക്കാൾ വലിയ ഏതൊരു വാല്യൂ വന്നു കഴിഞ്ഞാലും 9 ൽ നിന്ന് അത് കുറഞ്ഞു വരികയല്ലേ ചെയ്യുന്നത് അപ്പൊ മാക്സിമം വാല്യൂ ഇവിടെ വരാൻ പറ്റുന്നത് 9 ആണ് റൂട്ട് 9 ന്റെ വാല്യൂ നമുക്കറിയാം 3 ആണെന്ന് അറിയാം മിനിമം അവിടെ നമ്മൾ ഇത് വാല്യൂസ് കൊടുക്കുമ്പോൾ ഏതാണ് വരുന്നത് 0 ആണെന്ന് അറിയാം സോ റേഞ്ച് എന്ന് പറയുന്നത് 0 less than or equal to x less than or equal to 3 അല്ലെങ്കിൽ എങ്ങനെ എഴുതാം ക്ലോസ്ഡ് ഇന്റർവൽ 0, 3 അതായത് 0 മുതൽ 3 വരെയുള്ള എലമെന്റ്സ് മാത്രമേ ഏതിൽ വരത്തുള്ളൂ റേഞ്ച് സെറ്റിൽ വരുള്ളൂ അപ്പൊ ഇതാണ് ഡൊമൈനും റേഞ്ചും ഓക്കെ സോ നമുക്ക് ഇനി ഒരു ഒന്ന് രണ്ട് പ്രോബ്ലംസും കൂടെ നോക്കി നമുക്ക് ഈ സെക്ഷൻ നോക്കാം ഫംഗ്ഷൻ ടി മാപ്സ് ടെമ്പറേച്ചർ ഇൻ ഡിഗ്രി സെൽഷ്യസ് ടു ഡിഗ്രി ഫാരൻഹീറ്റ് ഈസ് ഡിഫൈൻഡ് ബൈ ടി ഓഫ് സി ഈക്വൽ ടു 9c/5+32 ഫൈൻഡ് ടി ഓഫ് 0 ടി ഓഫ് 28 ടി ഓഫ് -10 ആൻഡ് ദ വാല്യൂ ഓഫ് സി വെൻ ടി ഓഫ് സി ഈക്വൽ ടു 212 അപ്പോൾ ഫംഗ്ഷൻ തന്നിരിക്കുന്ന ടി ഓഫ് സി ആണ് അത് എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ഇൻ ഡിഗ്രി സെൽഷ്യസിനെ ഫാരൻഹീറ്റ് തന്നിരിക്കുന്നു കൺവേർട്ട് ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആണ് എന്ത് ചെയ്തിരിക്കുന്നത് തന്നിരിക്കുന്നത് ഓക്കെ അപ്പൊ നമുക്ക് ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത് ഏതാണ് ടി ഓഫ് സി ആണ് അപ്പൊ ടി ഓഫ് സോറി ടി ഓഫ് സീറോ ആണ് അപ്പൊ ടി ഓഫ് സീറോ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാറ് ടി ഓഫ് സിയില് സീനെ സീറോ എന്ന് റീപ്ലേസ് ചെയ്യുക അപ്പൊ ടി ഓഫ് സീറോ എന്ന് പറയുമ്പോൾ 9 × 0 ദാറ്റ് ഈസ് 0/5+32 വിച്ച് ഈസ് ഈക്വൽ ടു 32 സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ടി ഓഫ് 28 ആണ് ടി ഓഫ് 28 എന്ന് പറയുമ്പോൾ 9 × 28/5+32 ചെയ്യുമ്പോ എങ്ങനെയായിട്ടോടെ 9 × 28 × 9 ചെയ്യുക (2)52/5+32 ചെയ്യുമ്പോ എന്താ 2 (52+5)(32)160 (162/5) = 252+160 (352) (412)12/5 ഓക്കെ അപ്പൊ 412/5 ആണ് എന്തെന്ന് പറഞ്ഞ ടി ഓഫ് 28 എന്ന് പറയുന്നത് ദെൻ തേർഡ് വൺ എന്ന് പറയുന്നത് ടി ഓഫ് -10 ആണ് ടി ഓഫ് -10 എന്ന് പറയുമ്പോൾ 9 × −10/5+32 വിച്ച് ഈസ് ഈക്വൽ ടു 9 × −10 −90/5+32 −90/5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 18 ആണെന്ന് അറിയാം −18 നെഗറ്റീവ് ഉള്ളതുകൊണ്ട് −18+32 വിച്ച് ഈസ് ഈക്വൽ ടു 32 − 18 (30) 40 ഓക്കെ സോ 14+32 ആണ് 14+18 ആണ് എത്ര എന്ന് പറയുന്നത് 32 എന്ന് പറയുന്നത് അതേപോലെ മൈനസ് അല്ല ലാർജ് നമ്പർ 32 ആണ് പ്ലസ് തന്നെ പറയുന്നത് അപ്പൊ 40 ആണ് ടി ഓഫ് −10 എന്ന് പറയുന്നത് ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ദ വാല്യൂ ഓഫ് സി വെൻ ടി ഓഫ് സി ഈക്വൽ ടു 212 ഓക്കെ ടി ഓഫ് സിയുടെ വാല്യൂ 212 വരുമ്പോൾ എന്ത് ചെയ്യുന്നു ടിയുടെ വാല്യൂ എത്ര ആയിരിക്കും എന്നാണ് സിയുടെ വാല്യൂ എത്ര ആയിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത് സോ ടി ഓഫ് സി ഈക്വൽ ടു നമുക്ക് എത്രയും തന്നിട്ടുണ്ട് 212 എന്ന് തന്നിട്ടുണ്ട് ഓക്കെ ടി ഓഫ് സി ആണ് 212 നമുക്ക് സിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത് സോ നമ്മൾ ഇക്വേഷനിൽ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും
9c by 5 plus 32 is equal to 212. This is 9c by 5 and 212 minus 32. But 212 minus 32 0. Then 11 minus 3 8 180. Okay. So 9c by 5 and 9 number 180 item. Then 5 upon condo. Therefore 9c equal to 180 into 5. Then c equal to 180 into 5 divided by multiply the 9 upon condo division. Okay. 189 നമ്മുടെ കട്ടേറിയേനെ നമുക്ക് എത്രയും 20 കിട്ടും 20 into 5 100 സോ c ന്റെ വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് എത്രയാണ് കിട്ടോടെ 100 എന്ന് കിട്ടി ഓക്കേ ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കൂടി നോക്കാം നമ്മുടെ ഫൈനൽ ക്വസ്റ്റ്യൻ ഇതാണ് മൂന്ന് ഫംഗ്ഷൻസ് തന്നിട്ടുണ്ട് മൂന്ന് ഫംഗ്ഷൻസിന്റെയും റേഞ്ച് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് f(x) 2 3x ആണ് where x greater than equal to 0 അതാണ് അതിന്റെ ഡൊമെയ്ൻ എന്ന് പറയുന്നത് പോസിറ്റീവ് റിയൽ നമ്പേഴ്സ് ആണ് ഇൻക്ലൂഡിംഗ് 0 ആണ് ഇതിന്റെ റിയൽ നമ്പേഴ്സ് ഡൊമെയ്ൻ എന്ന് പറയുന്നത് അപ്പൊ നമ്മൾ കൊടുത്തു നോക്കാം x 0 കൊടുക്കുമ്പോൾ നമുക്ക് അറിയാം x 0 കൊടുക്കുമ്പോൾ ഈ ടേം 0 ആയി പോകും അപ്പൊ 2 കിട്ടും ഇനി 0 യേക്കാൾ ഏതൊരു വലിയ നമ്പർ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യും വാല്യൂസ് എന്ത് ചെയ്യുന്നു 0 യേക്കാൾ ചെറുത് ചെറുതായിട്ടല്ലേ വരുള്ളൂ അപ്പൊ 1 കൊടുത്തു നോക്ക് അപ്പൊ മൈനസ് 3 ഇന്റു 1 എന്ന് പറയുമ്പോൾ മൈനസ് 3 കിട്ടും അപ്പൊ 2 മൈനസ് 3 മൈനസ് 1 ആവും ഒരു 5 കൊടുത്തു നോക്ക് മൈനസ് 3 ഇന്റു 5 എന്ന് പറയുന്നത് മൈനസ് 15 ആവും മൈനസ് 15 പ്ലസ് 2 എന്ന് പറയുന്നത് എന്താവും മൈനസ് 13 ആവും ഇനി മൈനസ് നമുക്ക് സീറോ ആയേക്കാൾ വലുതല്ലേ അപ്പൊ നമുക്ക് എന്തോ എടുക്കാം ഒരു ഇൻഫിനിറ്റി കൊടുത്തു നോക്കാം അപ്പൊ മൈനസ് 3 ഇന്റു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി ആവും 2 മൈനസ് ഇൻഫിനിറ്റി എന്ന് പറയുന്നത് മൈനസ് ഇൻഫിനിറ്റി ആവും സോ നമ്മുടെ ഇവിടുത്തെ റേഞ്ച് സെറ്റ് എന്ന് പറയുന്നത് എവിടെ മുതൽ എവിടം വരെ ആയിരിക്കും ഇവിടെ മിനിമം എന്ത് നമ്മൾ സീറോ കൊടുക്കുമ്പോൾ അയാൾ കിട്ടും നമുക്ക് 2 കിട്ടുന്നുണ്ട് ദെൻ ബാക്കി നെഗറ്റീവിലോട്ടാണ് പോകുന്നത് സോ മൈനസ് ഇൻഫിനിറ്റി കോമ ക്ലോസ് ഇന്റർവൽ 2 മൈനസ് ഇൻഫിനിറ്റി മുതൽ 2 വരെ മാക്സിമം ഇതിന്റെ വാല്യൂ വന റേഞ്ച് സെറ്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് ഇനി അടുത്തത് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് 2 എക്സ് എലമെന്റ് ഓഫ് ആർ അപ്പൊ എന്തെങ്കിലും എക്സ് റിയൽ നമ്പേഴ്സ് എല്ലാം ഇതിനകത്ത് കൊടുക്കാൻ പറ്റും എക്സ് സ്ക്വയർ പ്ലസ് 2 ആണ് ഫംഗ്ഷൻ നമുക്കറിയാം റിയൽ നമ്പേഴ്സ് പോസിറ്റീവ് കൊടുത്താലും നെഗറ്റീവ് കൊടുത്താലും ഒക്കെ എക്സ് സ്ക്വയറിന്റെ വാല്യൂ പോസിറ്റീവ് തന്നെയായിരിക്കും ദെൻ പോസിറ്റീവിനോട് ഒരു 2 2 പ്ലസും കൂടെ ചെയ്യുമ്പോൾ അതും പോസിറ്റീവ് തന്നെയായിരിക്കും അപ്പൊ ഏറ്റവും മിനിമം ഇവിടെ ഏതായിരിക്കും കിട്ടുന്നത് ഏറ്റവും മിനിമം നമുക്ക് ഇവിടെ കിട്ടാൻ പറ്റുന്നത് 0 ആണ് അല്ലെ എക്സ് സ്ക്വയറിന്റെ വാല്യൂ 0 ബാക്കി നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും സ്ക്വയർ എടുക്കുമ്പോൾ പോസിറ്റീവ് 0 എന്നേക്കാൾ വലുതേ വരത്തുള്ളൂ സോ മാക്സിമം മിനിമം നമുക്ക് ഇവിടെ 0 കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു ആൻസർ നമുക്ക് എന്ത് കിട്ടും 2 കിട്ടും ഓക്കെ സോ നമ്മുടെ റൈറ്റ് സെറ്റ് എന്ന് പറയുന്നത് ഏറ്റവും മിനിമം ഏത് 2 കിട്ടും മാക്സിമം നമ്മൾ ഇൻഫിനിറ്റി കൊടുത്തുകഴിഞ്ഞാൽ ഇൻഫിനിറ്റി പ്ലസ് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി പ്ലസ് 2 എന്ന് പറയുന്ന ഏത് കിട്ടും നമുക്ക് ഇൻഫിനിറ്റി കിട്ടും സോ ഇൻഫിനിറ്റിയുടെ എന്ത് ചെയ്യുന്നത് നമ്മൾ ഓപ്പൺ ഇന്റർവെല്ലേ ഇടത്തുള്ളൂ നമുക്ക് ഈ റേഞ്ച് എന്ന് പറയുന്നത് ക്ലോസ് ഇന്റർവെൽ 2, ഓപ്പൺ ഇന്റർവെൽ ഇൻഫിനിറ്റി സംഭവം അത്രയേ ഉള്ളൂ എക്സ് സ്ക്വയർ ആണ് പോസിറ്റീവ് കൊടുത്താലും നെഗറ്റീവ് കൊടുത്താലും പോസിറ്റീവ് വരുള്ളൂ അപ്പൊ ഇവിടെ മിനിമം വരാൻ പറ്റുന്നത് എക്സിന് 0 കൊടുക്കുമ്പോൾ എന്ത് കിട്ടും 2 എന്ന് കിട്ടും ഇനി മൂന്നാമത്തെ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് എക്സ് എലമെന്റ് ഓഫ് ആർ ഡൊമൈൻ എന്ന് പറയുന്ന റിയൽ നമ്പേഴ്സ് ആണ് അത് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു എക്സ് ആണ് നമ്മൾ 5 കൊടുത്തു കഴിഞ്ഞാൽ 5 കിട്ടും 10 കൊടുത്തു കഴിഞ്ഞാൽ 10 കിട്ടും മൈനസ് 10 കൊടുത്തു കഴിഞ്ഞാൽ മൈനസ് 10 കിട്ടും മൈനസ് ഇൻഫിനിറ്റി കൊടുത്താൽ മൈനസ് ഇൻഫിനിറ്റി കിട്ടും പ്ലസ് ഇൻഫിനിറ്റി കൊടുത്താൽ പ്ലസ് ഇൻഫിനിറ്റി കിട്ടും സോ ഇവിടുത്തെ റേഞ്ച് സെറ്റ് എന്ന് പറയുന്നത് ആര് തന്നെയാണ് റിയൽ നമ്പേഴ്സ് തന്നെയാണ് ഇവിടുത്തെ റേഞ്ച് സെറ്റ് എന്ന് പറയുന്നത് ഓക്കെ അപ്പൊ ഇതോടുകൂടി ഈ ചാപ്റ്ററിന്റെ പ്രോബ്ലംസ് കഴിഞ്ഞിട്ടുണ്ട് സോ എന്ത് ചെയ്യുന്നു ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ രണ്ടാമത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ് റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞാൽ ബേസ് ആണ് അടുത്ത പ്ലസ് ടുവിനൊക്കെ നമ്മൾ പഠിക്കുന്നത് കംപ്ലീറ്റ് ഫംഗ്ഷൻസ് ആണ് അപ്പൊ അതിന്റെയൊക്കെ ഒരു ബേസ് ആണ് ഈ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക ഇനി ഇതിനകത്ത് നിന്ന് ഞാൻ നോക്കട്ടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ കൂടി ചെയ്യാം അല്ലെങ്കിൽ ഇതായിരിക്കും ഈ ക്ലാസ്സിന് ഈ ചാപ്റ്ററിന്റെ ലാസ്റ്റ് വീഡിയോ സോ എന്ത് ചെയ്യുന്നു അടുത്തൊരു ടോപ്പിക്കുമായിട്ടോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു പ്രീവിയസ് ക്വസ്റ്റ്യൻസുമായിട്ടോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം അതുവരേക്കും സി യു ഗുഡ് ബൈ ഓക്കെ